ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് കോട്ടയത്ത് മലരിക്കൽ എന്ന സ്ഥലത്ത് ഈ മഹാത്ഭുതം കാണാൻ വന്നതാണ്. ഇത്രയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഇന്നലെ ഒരു വീഡിയോ ഭാര്യ പറഞ്ഞതാണ്, മലരിക്കലിൽ ആമ്പൽ വസന്തം വന്നിട്ടുണ്ട്, നമുക്ക് പോകേണ്ടത്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ തീരുമാനിച്ചു, എല്ലാം നടന്നു, രാത്രി പുറപ്പെട്ടു, രാവിലെ കോട്ടയത്തെത്തി. ഇതൊരു മഹാത്ഭുതം തന്നെയാണ്. നമ്മുടെ ഗുരുവായൂരടുത്ത് താമര വിരിഞ്ഞ് നിൽക്കുന്ന ഭാഗമുണ്ട്. ഇതൊന്നുമല്ല, നോക്കത്താ ദൂരത്ത് ഈ കോൾനിലത്ത് നോക്കത്താ ദൂരം, കണ്ണെത്തില്ല, അത്ര ദൂരത്താണ് ഈ ആമ്പൽ വസന്തം കാണുന്നത്. കണ്ടോ, എത്ര ഏക്കറിലാണ് ഇങ്ങനെ ആമ്പൽ. സാധാരണ ആമ്പലല്ല, ആമ്പലിൻ്റെ വലുപ്പം നിങ്ങളിതിൽ നോക്കിക്കോളൂ. വലിയ ആമ്പലാണ്, തണ്ടും. എത്ര ഒരു കോടിക്കണക്കിന് ആമ്പലുകളാണ് ഇവിടെ വിരിഞ്ഞ് കിടക്കുന്നത്. ഇതൊരു വലിയൊരു അത്ഭുതമാണ്. കഴിയുന്നവരൊക്കെ വന്ന് കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്ര വലിയ അത്ഭുതമാണിത് ശരിക്കും. വലിയ ഇല, വലിയ ആമ്പൽ, നിറയെ ആമ്പൽ, ഒരു ചോട് കിളികൾ. ഇതിൻ്റെ ഈ വെള്ളത്തിലുള്ള മീനുകളെ, പരൽ മീനുകളെ കൊത്തിയെടുക്കാൻ വേണ്ടി വരുന്ന കിളികൾ, വലിയ കരിമീൻ പോലത്തെ മീനുകൾ. ഈ ഒരു ദൃശ്യം വല്ലാത്തൊരു ദൃശ്യമാണ്. ഞങ്ങളെ കൊണ്ടുവന്ന ഞങ്ങളുടെ ബോട്ടും മാമൻ പറഞ്ഞത് എന്താ വെച്ചാൽ, ഈ വെള്ളമൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വറ്റിച്ച് കളഞ്ഞിട്ട് ഇവിടെ നെൽകൃഷി ഇറക്കും. ഈ കോൾനിലത്ത് നെൽകൃഷി ഇറക്കി ഓരോ കൊല്ലവും സീസൺ മാർച്ച് കഴിയുന്നതോടുകൂടി നെല്ലൊക്കെ കൊയ്ത് കഴിഞ്ഞാൽ വീണ്ടും വെള്ളം ഇതിലേക്ക് തുറന്നു വിടും. ബണ്ട് പൊട്ടിച്ച് വെള്ളം തുറന്നു വിടും. വെള്ളം തുറന്നു വിട്ടാൽ ഇവിടെ വെള്ളം കയറുമ്പോൾ ഈ ആമ്പലുകളുടെ കിഴങ്ങുന്ന് വീണ്ടും പുതിയ ആമ്പൽ വസന്തം വരും ഓരോ വർഷവും. ഈ ആമ്പൽ വസന്തം നമ്മുടെ ശബരിമല സീസൺ പറഞ്ഞ പോലെ ഈ സീസൺ കൊണ്ട് ഇവിടെ എത്രയോ ആൾക്കാരുടെ ഉപജീവനം നന്നായി വരുന്നുണ്ട് ഒരു വർഷത്തെ. അങ്ങനെ അതുകൊണ്ട് എത്രയോ ബോട്ടുകളാണ് ഇവിടെ, തോണികളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതൊക്കെ കാണേണ്ട ഒരു കഥയാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഒരു അത്ഭുതമാണിത്. കേരളത്തിൻ്റെ കുറേ അത്ഭുതങ്ങളിൽ ഒന്നാണ് തൊട്ടടുത്തുള്ള വേമ്പനാട്ട് കായൽ, അഷ്ടമുടി കായൽ. ഇതൊക്കെ നമ്മുടെ അത്ഭുതങ്ങളാണ്. അതിലൊരു വലിയ അത്ഭുതമാണ് ഈ മലരിക്കൽ ആമ്പൽ വസന്തം. ആമ്പൽ പൂവേ അണിയും പൂവേ, നീയറിഞ്ഞു മലരിക്കലിലെ ആമ്പൽ വസന്തം, ആമ്പൽ പൂവേ. കൊക്കെ ഞങ്ങൾ വരുന്നുണ്ട്. കൊക്കെ അങ്ങ് പേടിച്ച് മാറിക്കൂടാ നമുക്ക്. അതന്നെ, ഗുഡ് ഗായ്. ലാൻഡിങ് മാതിരി